हेलो, वेलकम बैक। ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്റ്റഫ്ഡ് പാൻകേക്സ് അഥവാ മുട്ടക്കുഴലപ്പം എന്നാണ് സാധാരണ നാട്ടിൻപുറത്തൊക്കെ പറയുക. അതിന് എന്തൊക്കെ വേണം നോക്കാം. ഒരു 1.5 കപ്പ് പാല് വേണം, 1/2 കപ്പ് മൈദ, 1/2 കപ്പ് ആട്ട, 1 കോഴിമുട്ട, 1/2 കപ്പ് തേങ്ങ, 3/4 കപ്പ് പഞ്ചസാര, 6-7 ഏലക്കായ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. തേങ്ങ നമുക്ക് ഒരുപോലെ കിട്ടാൻ വേണ്ടി കൊത്ത് പല സൈസിലും അടക്കുണ്ടാവും തേങ്ങ ചിരണ്ടിയത്. അപ്പോൾ നമ്മൾ ആ എടുത്ത തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിടുക, ഒരു 4 ഏലക്കായും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരേപോലെ ഫൈനായിട്ട് കിട്ടും. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ 3/4 കപ്പ് പഞ്ചസാര വെച്ചിട്ടുണ്ടല്ലേ, അതിന് 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ പഞ്ചസാര കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബാറ്റർ ഉണ്ടാക്കണം. ഇതിൻ്റെ മാവ് തയ്യാറാക്കണം. അതിൻ്റെ ഒരു വലിയ ബൗൾ എടുക്കുക, അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും പാല് മുട്ടി മുട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ, 3/4 കപ്പിൽ 1/2 കപ്പ് എടുത്തു, ബാക്കി 1/2 കപ്പ് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ 1/2 കപ്പ് പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പം നമുക്ക് ബാക്കി കുറച്ചുകൂടെ പാല് ചേർത്ത് ഏകദേശം അപ്പോൾ ആദ്യം 1/2 കപ്പ് ചേർക്കും, പിന്നെ 1/2 കപ്പ് കൂടെ ചേർക്കുക. അതിലേക്ക് നമുക്ക് ആദ്യം മൈദ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിന് കട്ടകളില്ലാതെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്കിനി എന്താ ചേർക്കാനുള്ളത്? ആട്ട ചേർത്ത് വീണ്ടും കട്ടയില്ലാതെ നന്നായി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പ്, ഒരു നുള്ള് ഉപ്പ്. കാരണം വെച്ചാൽ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഒരു 3 ഏലക്കായ ഉണ്ടാകും, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ പൊടി മാത്രം നമ്മളിതിലേക്ക് ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ മിക്സിംഗ് ഒക്കെ ഒരുമാതിരി കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസി നമുക്കൊന്ന് നോക്കാം. ഇത് അപ്പം ഞാനിപ്പോൾ പഞ്ചസാര ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കൂടെ പഞ്ചസാര ചേർത്തു. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കി ഇത്രയും ലൂസായിരിക്കണം. ഓക്കെ, അപ്പം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചു. ചൂടാകുമ്പോൾ ഞാൻ നറുമയാണെങ്കിൽ എന്താ വെച്ചാൽ ഒന്ന് പുരട്ടി കൊടുക്കുക. അതിൽ നിന്ന് 1/4 കപ്പ് മാവ് ഒഴിച്ച് നമുക്കൊന്ന് അരക്കി എടുക്കാം. ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ചട്ടി ചൂടാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെക്കാം, പിന്നെ ലോ ഫ്ലെയിമിൽ മെല്ലെ കുക്കായിട്ടാണ് വെടിക്കുന്നത്. എന്നിട്ട് അടച്ചു വെച്ച് വേവിക്കുന്ന കേട്ടോ. അടച്ചു വെച്ചിട്ട് രണ്ടു പുറവും തിരിച്ചു മറിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ രണ്ട് വരുമ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചില്ലുകൾ എടുക്കാം. നമ്മൾ ഒഴിച്ചു മൂടി അവിടെ വേവിട്ടെ. ഒരു എനിക്ക് തോന്നുന്നു ഒരു 2 മിനിറ്റ് ഏകദേശം 1.5-2 മിനിറ്റ് വേവാനാണ്. അപ്പോൾ ആ സമയം നമുക്ക് സ്റ്റഫിങ് ചെയ്യാം. എടുത്ത് വെച്ചിട്ട് കോക്കനട്ടും പഞ്ചസാരയും തേങ്ങ പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടേക്കും. അത് ഇട്ടിട്ട് നമുക്കിങ്ങനെ റോൾ ചെയ്ത് എടുക്കാം. ഇതുപോലെ എല്ലാം ചേർത്ത് റോൾ ചെയ്ത് നമുക്ക് എടുക്കാം.
ഐറ്റംസ് ഒരു ആറെണ്ണം കിട്ടിയ അളവിൽ ഒരുമാതിരി മീഡിയം സൈസിലുള്ള ആറ് പാൻകേക്സ് സ്റ്റഫ്ഡ് പാൻകേക്സ് ഞാൻ ഉണ്ടാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മഴ ഉണ്ടായിരുന്നു. മഴയത്ത് ചായയും കൂട്ടി കഴിക്കാൻ നല്ലൊരു നാലുമണി പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടും റിലേറ്റീവ്സായിട്ടൊക്കെ ഷെയർ ചെയ്യുന്നത് എനിക്കൊരു വലിയ സപ്പോർട്ടായിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇടാൻ ഓർക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താങ്ക്സ് എ ലോട്ട് ഫോർ വാച്ചിങ് മൈ വീഡിയോ. Bye bye. See you. Take care.